Namaste and good morning. Today we are going to discuss about wild animals. Wild animals live in jungle. Wild animals can be dangerous. Now we can go through these pictures. Wild animals. First one is tiger. Tiger. Tiger is our national animal. Tiger is our national animal. It is one of the strongest animals of the jungle. It is one of the strongest animals of the jungle. Tiger എന്ന് പറഞ്ഞാല് നാഷണൽ അനിമൽ ആണ്, സ്ട്രോങ്ങസ്റ്റ് ശക്തമായ ഒരു മൃഗമാണ് അല്ലേ. നെക്സ്റ്റ് വൺ ഈസ് ജിറാഫ്. ജിറാഫിന്റെ പ്രത്യേകത എന്താണ്? നീളമുള്ള കഴുത്താണ് അല്ലേ. ജിറാഫ്. Giraffe is tallest animal. Giraffe is tallest animal. Their neck is very tall. Their color is yellow and black. Their color is yellow and black. Next one, lion. Lion. Lion is a forest animal and is known as the king of forest. കാട്ടിലെ രാജാവ് ആരാണ്? Lion. Hippo is the powerful animal. Hippo is the powerful animal. Then crocodile. Crocodiles are reptiles. Crocodileന്റെ പ്രത്യേകത എന്താണ്? ഇഴഞ്ഞു നടക്കൂലേ. Then rhino. Rhino is a large animal. A rhinoceros skin can be gray or brown. റൈനോ എന്ന് പറഞ്ഞാല് കണ്ടാമൃഗം. കണ്ടാമൃഗത്തിന്റെ തൊലി ചാര നിറമോ തവിട്ട് നിറമോ ആണ്. വലിയൊരു മൃഗമാണ് അല്ലെ റൈനോ. Then zebra. Zebra is a beautiful animal. It is a wild animal that belongs to the horse family. They have black and white stripes. ഹോഴ്സിനെ പോലെ ഉണ്ട് അല്ലെ സീബ്ര. സീബ്രയുടെ മുകളിൽ നോക്കൂ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കണ്ടോ, വരകൾ കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു മൃഗമാണ് അല്ലെ. വൈൽഡ് അനിമൽസിൽ പെട്ട ഒരു മൃഗമാണ് സീബ്ര. ദെൻ ഡിയർ. ഡിയർ എന്ന് പറഞ്ഞാല് മാനുകൾ എന്താ കഴിക്കുക? പുല്ലുകളും ഇലകളും ആണ് കഴിക്കുക അല്ലെ. വെജിറ്റേറിയൻ ആണ് അല്ലെ. ഡിയർ ഈസ് മെയിൻലി വെജിറ്റേറിയൻ അനിമൽ വിച്ച് ഓൺലി ഈറ്റ്സ് ഗ്രാസ്, ലീവ്സ് ആൻഡ് പ്ലാന്റ്സ്. ലാസ്റ്റ് വൺ ഈസ് ബിയർ. ബിയർ ഈസ് ദി ബിഗ് അനിമൽ. ബിയർസ് നെയിൽസ് വെരി സ്ട്രോങ് ആൻഡ് ഷാർപ്പ്. It is found in various colors like a black, brown and white. ബിയർ എന്ന് പറഞ്ഞാല് കരടി. ഇവയുടെ നഖങ്ങളുടെ പ്രത്യേകത എന്താണ്? സ്ട്രോങ് ആണ്, ഷാർപ്പാണ്, കൂർത്തതാണ് അല്ലെ. പിന്നെ വലിയൊരു മൃഗമാണ് അല്ലെ കരടി. കരടിയുടെ നിറം എന്താണ്? ബ്ലാക്ക്, ബ്രൗൺ ആൻഡ് വൈറ്റ്. ഫസ്റ്റ് വൺ ഈസ് ടൈഗർ. Then giraffe. Next lion. Hippo. Crocodile. Rhino. Zebra. Deer. Bye.